നമസ്കാരം. പി കെ മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമുക്കൊക്കെ പരിചിതമായ കടുക് എന്ന സസ്യത്തെയും കടുക് എന്ന വസ്തുവിനെയും കുറിച്ചുള്ള കൂടുതൽ പഠനങ്ങളും ചർച്ചകളുമാണ് ഈ വീഡിയോയിലൂടെ നടത്തപ്പെടുന്നത്. ക്രൂസിഫെറ കുടുംബത്തിലെ ഒരു സസ്യമാണ് കടുക്. ഇന്ത്യയിൽ സർവ്വസാധാരണമായി കറികളിൽ ഉപയോഗിക്കുന്ന ഒരു വ്യഞ്ജനവും ആയുർവേദത്തിലെയും നാട്ടുചികിത്സയിലെയും ഒരു ഔഷധവുമാണ് കടുക്. ഇതിൻ്റെ പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ശാസ്ത്രീയ നാമം ഇതിൻ്റെ പല പേരുകളുണ്ട്. ബ്രാസിക്ക നൈഗ്ര എന്നുള്ളതാണ് കരിങ്കടുകിന് ഉള്ള പേര്. അതേസമയം ബ്രാസിക്ക ജെൻസിയ എന്നുള്ളതാണ് ചെങ്കടുകിൻ്റെ പേര്. മഞ്ഞക്കടുക്, വെള്ളക്കടുക്, തവിട്ടുകടുക് എന്നൊക്കെ അറിയപ്പെടുന്ന ഇനത്തിൻ്റെ ശാസ്ത്രീയ നാമം ബ്രാസിക്ക കമ്പസ്ട്രിസ് എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ കടുക്, കരിങ്കടുക്, ചെങ്കടുക്, മഞ്ഞക്കടുക്, തവിട്ടുകടുക്, വെള്ളക്കടുക് എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ മസ്റ്റാർഡ് എന്നാണ് വിളിക്കുക. ചെങ്കടുകിനെ ഇന്ത്യൻ മസ്റ്റാർഡ് എന്നും കരിങ്കടുകിനെ ബ്ലാക്ക് മസ്റ്റാർഡ് എന്നും ആണ് പറയുന്നത്. സംസ്കൃതത്തിലെ ഇതിനെ രാജിക, ആസുരി, തീഷ്ണഗന്ധ, സർഷഭ എന്നൊക്കെ വിളിക്കാറുണ്ട്. ഹിന്ദിയിലിതിനെ സുർസു എന്നും റായി എന്നുമാണ് വിളിക്കുന്നത്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ അവലു എന്നാണ് പറയുക. തമിഴിൽ ഇതിനെ കടുകു എന്നാണ് പറയുന്നത്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. കടുക് ഭാരതത്തിൽ ഉടനീളം വളരുന്നതാണ്. ശൈത്യകാല വിള എന്ന രീതിയിൽ ഉത്തർപ്രദേശ്, പഞ്ചാബ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലും വ്യാവസായിക അടിസ്ഥാനത്തിൽ എണ്ണയെടുക്കുന്നതിന് വേണ്ടി മധ്യപ്രദേശ്, ബീഹാർ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലും മൈസൂരിലും ഒക്കെ കടുക് കൃഷി ചെയ്തു വരുന്നുണ്ട്. കേരളത്തിൽ പൊതുവെ കടുക് കൃഷി അപൂർവമാണ്. രൂപവിവരണം നോക്കാം. 1 മീറ്റർ മുതൽ 1.5 മീറ്റർ വരെ ഉയരത്തിൽ ശിഖരങ്ങളോടുകൂടി വളരുന്ന ഒരു ഏകവർഷ ഔഷധ സസ്യമാണ് കടുക്. ഇലകൾ പല ആകൃതിയിൽ കാണപ്പെടുന്നുണ്ട്. അടിഭാഗത്തെ ഇലകൾ താരതമ്യേന വലുതും പാളികളായി തിരിവും ഉണ്ടായിരിക്കും. മുകൾ ഭാഗത്തെ ഇലകൾ താരതമ്യേന ചെറുതും വിഭജനം ഇല്ലാത്തതുമായിരിക്കും. പൂങ്കുലയ്ക്ക് 60 സെൻറ്റിമീറ്റർ വരെ ഉയരമുണ്ടാകാറുണ്ട്. പൂക്കൾക്ക് മഞ്ഞ നിറമാണ്. ഫലം ഒരുതരം പോട്, പ്രത്യേകതരം പോടായിട്ടായിരിക്കും ഉണ്ടാകുക. ഫലത്തിന് 2 മുതൽ 4 സെൻറ്റിമീറ്റർ നീളമുണ്ടായിരിക്കും. ഒരു പോടിൽ 3 തുടങ്ങി 10 വരെ ഉള്ള വിത്തുകൾ ഉണ്ടായിരിക്കും. വിത്തുകൾ ചെറുതും ഉരുണ്ടതുമായിരിക്കും. ഇനങ്ങളെ നോക്കാം. കറുത്ത കടുക് അഥവാ കരിങ്കടുക്, അതിനെ ചെറുകടുക് എന്നൊക്കെ വിളിക്കാറുണ്ട്. അതാണ് ഒരു വിഭാഗം. മറ്റൊന്ന് ചുവന്ന കടുകാണ്. അതിനെ ചെങ്കടുക് എന്നും വിളിക്കാറുണ്ട്. മറ്റൊരിനം മഞ്ഞക്കടുക്, വെൺകടുക്, തവിട്ടുകടുക് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരിനമാണ്. ഇങ്ങനെ 3 ഇനം കടുകുകളാണ് പൊതുവെ ഉള്ളത്. ഇപ്പോഴും സങ്കര ഇനം കടുകുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കറുത്ത കടുക്, ചെങ്കടുക് എന്നിവയാണ് ഔഷധങ്ങൾക്ക് സാധാരണയായി ഉപയോഗിച്ചു വരുന്നത്. ഉൽപ്പന്നങ്ങളെ നോക്കാം. കടുകുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന ഉൽപ്പന്നം എന്ന് പറയുന്നത് അതിൽ നിന്നെടുക്കുന്ന എണ്ണയാണ്. ഇതിനെ കടുകെണ്ണ എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. ആഹാരത്തിന് കേരളത്തിൽ നാളികേരത്തിനുള്ള അതേ പ്രാധാന്യമാണ് വടക്കേ ഇന്ത്യയിൽ കടുകിന് ആഹാര സംബന്ധിയായിട്ടുള്ളത്. കടുകിൻ്റെ ഇലയും അവിടെ ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കടുകിൻ്റെ ഇല തോരനായും ചമ്മന്തിയായും ഉപയോഗിക്കാം. നമ്മുടെ നാട്ടിൽ മിക്ക കറികളിലും സ്വാദ് കൂട്ടുന്നതിനായി അവസാനം കടുക് എണ്ണയിൽ വറുത്ത് ചേർക്കാറുണ്ട്. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക്, പ്രത്യേകിച്ച് അച്ചാർ വിഭവങ്ങൾ, കേടുവരാതിരിക്കാൻ, അത് ഏറെ നാൾ സൂക്ഷിക്കാനൊക്കെ ആയിട്ട് കടുക് ചേർക്കാറുണ്ട്. കടുക് ചേർത്ത് ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരിക്കലും പൂപ്പൽ വളരുന്നതല്ല. വിദേശ വിപണിയിൽ വടക്കേ ഇന്ത്യയിൽ നിന്നുമുള്ള ആളുകൾ കടുകില അരച്ചത് വാങ്ങിച്ച് അത് എണ്ണയിൽ ചൂടാക്കി കഴിക്കാറുണ്ട്. സാധാരണക്കാരായ തൊഴിലാളികളാണ് ചെയ്യാറുള്ളത്. അവർക്ക് സമയക്കുറവും പൈസ ലാഭമൊക്കെ അതുമൂലം ഉണ്ടാകാറുണ്ട്. വിദേശത്ത് മൂട്ടയുടെ ശല്യം കൂടുമ്പോൾ കടുക് എണ്ണയിൽ സമം വെള്ളമൊഴിച്ച് സ്പ്രേ ചെയ്യുന്ന ഒരു രീതി നിലവിലുണ്ട്. മോരുകറി വയ്ക്കുമ്പോൾ കടുക് അരച്ച് ചേർക്കാറുണ്ട്. മോര് ശീതവീര്യവും കടുക് ഉഷ്ണവീര്യവുമായതിനാൽ രണ്ടും കൂടി ചേരുമ്പോൾ സമ ഉഷ്ണ അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എരിശ്ശേരിയിലും മാമ്പഴക്കറികളിലും
കടുക് മാങ്ങയിലും കടുക് അരച്ച് ചേർത്താൽ രുചിയും ഗുണവും വർദ്ധിക്കും. കടുക് ചേരുന്നതുകൊണ്ടാണ് കടുമാങ്ങ എന്ന പേര് ഉണ്ടായത് തന്നെ. മുളയുടെ സമീപത്ത് മറ്റു കൃഷികൾ ചെയ്യുമ്പോൾ മുളയുടെ വേര് ശല്യം ചെയ്യാതിരിക്കാൻ ഇടയിൽ കടുക് വളർത്തിയാൽ മതി എന്നാണ് കർഷകരുടെ ചിന്ത. മുള വെട്ടിയ ശേഷം അവിടെ കടുക് വിതച്ചു കഴിഞ്ഞാൽ അവിടെ വീണ്ടും മുള വരാതെ തടയാമെന്ന് കർഷക ജ്ഞാനം. വിശ്വാസവും ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. ഔഷധങ്ങളുടെ ദേവനായ ഇസ്കൽപ്പസാണ് കടുക് കണ്ടുപിടിച്ചതെന്നാണ് ഗ്രീക്കുകാരുടെ വിശ്വാസം. വെൺകടുക് ക്ഷേത്രത്തിലെ ശുദ്ധിക്രിയകളിൽ ഉപയോഗിച്ച് വരാറുണ്ട്. ക്ഷേത്രത്തിൽ വെൺകടുക് വിതറുന്ന ഒരു ചടങ്ങ് തന്നെയുണ്ട്. അഗ്നിബീജമായ രം എന്ന ഉരുവിട്ടാണ് കടുക് വിതറുന്നത്. ക്ഷേത്രശുദ്ധിയിൽ പഞ്ചഗവ്യവും ചാണകം, കടുക്, പ്ലാശ്, ദർഫ, പച്ചയിറുക്കിൽ മുതലായവ കൊണ്ട് പ്രത്യേകം പ്രത്യേകം ശുദ്ധി നടത്താറുണ്ട്. കടുക് വിതറി തൂത്തുവാരി ശുദ്ധി ചെയ്യുന്നത് അതിൽ പ്രധാനമാണ്. കുട്ടികളെ പുറത്ത് കൊണ്ടുപോയി മടക്കി കൊണ്ടുവരുമ്പോൾ ഇന്നും ചില അമ്മമാർ പരസ്യമായും ചിലർ രഹസ്യമായും ചെയ്തു വരുന്ന ഒരാചാരമാണ് കടുകും മുളകും ഉഴിഞ്ഞിടൽ. വീട്ടിലെത്തിയ ശേഷം കുട്ടി ഉറങ്ങാതെ വാശി പിടിക്കുകയോ അസ്വസ്ഥതകൾ കാണിക്കുകയോ ചെയ്താൽ കണ്ണു പറ്റിക്കാണും എന്നാണ് പൊതുവെയുള്ള വിശ്വാസം. ഇങ്ങനെ ഇതിനെ കൺദോഷം എന്നാണ് പറയുന്നത്. മൂന്ന് പ്രാവശ്യം കുട്ടിയുടെ തല ചുറ്റി കാൽഭാഗത്തേക്ക് കടുകും മുളകും ഉഴിഞ്ഞ് കയ്യിലെടുത്ത് ഉഴിഞ്ഞ് അടുപ്പിലിടുന്നതാണ് ചടങ്ങ്. കടുകിൻ്റെ പൊട്ടലും മുളകിൻ്റെ ഗന്ധവും അന്തരീക്ഷത്തിൽ പരക്കുമ്പോൾ ദുർദേവത ഒഴിഞ്ഞു പോകുമെന്നാണ് വിശ്വാസം. അങ്ങനെ കണ്ണു പറ്റിയിട്ടുള്ളവരിൽ ഈ ഇത് ഒഴിഞ്ഞിട്ട് ഇടുമ്പോൾ കടുക് പൊട്ടുകയോ മുളകിൻ്റെ ഗന്ധം ഉണ്ടാവുകയോ ചെയ്യില്ല. അത് ഉണ്ടാകുന്നത് വരെ ഇത് ചെയ്യണമെന്നാണ് വിശ്വാസം നിലനിൽക്കുന്നത്. ശരീരത്തിൻ്റെ പ്രാമാണിക ഊർജം, അതായത് സൂക്ഷ്മകല, ആണ് ഓറ എന്ന് വിളിക്കുന്നത്. കടുക് ഓറയെ വിപുലീകരിക്കുന്നതാണ്. കടുക് ക്ലോക്ക് വൈസായും ആൻറ്റി ക്ലോക്ക് വൈസായും ഉഴിഞ്ഞെടുക്കുമ്പോൾ ഓറയുടെ ദൗർബല്യം അതില്ലാതാക്കുന്നു. ഓറയിലെ ദോഷവ്യാപനങ്ങളെ കടുകിൽ ആവാഹിച്ച് അഗ്നിയിൽ ഹോമിച്ച് ഇല്ലാതാക്കുന്നു. ഇതാണ് കടുക് ഒഴിച്ചിലിന് പിന്നിലുള്ള തത്വം. രാസഘടകങ്ങളെ നോക്കാം. കടുകിൽ സിനിഗ്രിൻ എന്ന ഗ്ലൂക്കോസൈഡും സെൻസോൾ, മൈറോസിൻ എന്നീ ഘടകങ്ങളും 35% തൈലവും അടങ്ങിയിട്ടുണ്ട്. കാർബോഹൈഡ്രേറ്റ്സ്, കൊഴുപ്പ്, അപൂരിത കൊഴുപ്പ്, നാരുകൾ, പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകൾ, മോണോ ഔട്ടറേറ്റഡ് ഫാറ്റി ആസിഡുകൾ, സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം, മഗ്നീഷ്യം, ഇരുമ്പ്, പഞ്ചസാര, റെറ്റിനോൾ, കാൽസിഫെറോൾ, സിയനോ, കൊബാമാലൻ, അസ്കോർബിക് ആസിഡ്, പിറേഡക്സിൻ, ഗ്ലൂക്കോസിനോലേറ്റുകൾ, സെലനിയം, വിറ്റാമിൻ എ, വിറ്റാമിൻ കെ, വിറ്റാമിൻ സി എന്നിവ കടുകിൽ അടങ്ങിയിട്ടുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. അമിതവണ്ണം, ആസ്മ, റുമാറ്റോയിഡ് ആർത്രൈറ്റിസ്, ബി പി, ഉറക്കപ്രശ്നങ്ങൾ, മൈഗ്രെയിൻ, ചർമ്മരോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, കോൾഡ്, ഫ്ലൂ, ദഹനപ്രശ്നങ്ങൾ, മലബന്ധം, നടുവേദന, പ്രതിരോധശേഷിയുടെ കുറവ്, വേദന, വാതരോഗങ്ങൾ, വിഷം, വയർസ്തംഭനം, കൈകാലുകളുടെ കഴപ്പ്, വളങ്കടി, ഞരമ്പ് രോഗങ്ങൾ, ഞരമ്പ് വീക്കങ്ങൾ, ബ്രോങ്കിയൽ ആസ്മ എന്നിവയിൽ കടുക് ശമനം തരുന്നതാണ്. പൊതുവേ ഇതിൻ്റെ ഔഷധയോഗ്യമായ ഭാഗം എന്ന് പറയുന്നത് വിത്തും കടുകെണ്ണയുമാണ്. എന്നാൽ ഇതിൻ്റെ ഇലയും അതുപോലെ തന്നെ ഇതിൻ്റെ സമൂലമൊക്കെ അപൂർവമായി ഉപയോഗിക്കാറുണ്ട്. വിയർപ്പുണ്ടാക്കുന്നതാണ് കടുക്. പിത്തത്തെ കോപിപ്പിക്കുന്നതാണ് കടുക്. ക്യാൻസറിനെ തടയുന്നതാണ്. എല്ലുകൾ, പല്ലുകൾ, മോണകൾ എന്നിവയുടെ ആരോഗ്യത്തിന് കടുക് നല്ലതാണ്. ആസ്മ എന്ന അസുഖത്തിൻ്റെ ബുദ്ധിമുട്ട് കുറയ്ക്കാനായി ആധുനിക വൈദ്യം നൽകുന്ന സെലനിയം എന്ന പോഷകം കടുകിൽ നിന്ന് നിർമ്മിക്കുന്നതാണ്. കൊഴുപ്പിനെയും കൊളസ്ട്രോളിനെയും ഹൃദയപേശിയിലെ ബ്ലോക്കിനെയുമൊക്കെ കുറയ്ക്കാനായിട്ട് കടുകിന് കഴിവുണ്ട്. കൈയുടെയും കാലിൻ്റെയും മുട്ടിലെ തൊലിയിലുണ്ടാകുന്ന തടിപ്പും എച്ച്മയിലും ഒക്കെ കടുകെണ്ണ ഫലപ്രദമാണ്. ഒരു വശം വേദനയുണ്ടാക്കുന്ന അർത്ഥാവ ഭേദകം
പ്രകാശത്തോട് അലർജി തോന്നുന്ന ഉദയം മുതൽ അസ്തമയം വരെ നീണ്ടു നിൽക്കുന്ന സൂര്യകൊടിഞ്ഞി, കഴുത്തിൻ്റെ പിന്നിലേക്ക് വേദന വ്യാപിക്കുന്ന അനന്തവാദം എന്നിവയിലെല്ലാം കടുക് ഫലം തരുന്നതാണ്. ആർത്തവവിരാമത്തോടെ ചിലരിൽ കാണുന്ന ഡിപ്രഷൻ, നിരാശ, ആത്മവിശ്വാസക്കുറവ്, ഉറക്കക്കുറവ് എന്നിവയിൽ കടുക് ഫലപ്രദമാണ്. കടുകെണ്ണ തൊലിയിലുണ്ടാക്കുന്ന ചുളിവുകളെ ശമിപ്പിക്കുന്നതാണ്. കടുക് ആഗ്നേയമാണ്, അത് ആഗ്നേയ ഗ്രന്ഥികളെ ഉത്തേജിപ്പിക്കുന്നതാണ്. കളരിക്കാർ ഉപയോഗിക്കുന്ന മുക്കൂട്ട് തൈല യോഗത്തിൽ കടുകെണ്ണ, ആവണക്കെണ്ണ, നല്ലെണ്ണ എന്നിവയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, ദീർഘകാലമായ മലബന്ധം ഉള്ളവർക്ക് അത്താഴശേഷം കടുകെണ്ണ സേവിച്ചാൽ അതിന് ശമനമുണ്ടാകുന്നതാണ്. രോഗബലവും അഗ്നിബലവും ഒക്കെ നോക്കി 3 മില്ലി മുതൽ 10 മില്ലി വരെ സേവിക്കാവുന്നതാണ്. 2, മുഖത്ത് ശക്തിയായി കാറ്റടിക്കുന്ന വാഹനയാത്ര ചെയ്യുമ്പോൾ കൊടിഞ്ഞി രോഗികളിൽ വേദന ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. യാത്രയ്ക്ക് മുമ്പ് കടുക് കഴിച്ചു കഴിഞ്ഞാൽ വേദന ഉണ്ടാകാതിരിക്കാൻ നല്ലതാണ്. 3, മുളപ്പിച്ച കടുകോ കടുകിൻ്റെ എണ്ണയോ രാവിലെ സേവിച്ചു കഴിഞ്ഞാൽ അമിത ഭാരം കുറയുന്നതാണ്. മലബന്ധത്തിനും ഇത് നല്ലതാണ്. 2-3 ആഴ്ച കൊണ്ട് തന്നെ ഇതിൻ്റെ ഫലം കാണാൻ സാധിക്കും. 4, കടുക് അരച്ച് തലയിൽ മിതമായി പുരട്ടിയാൽ താരൻ ശമിക്കുന്നതാണ്. 5, പതിവായി കടുക് കഴിച്ചു കഴിഞ്ഞാൽ അതിലുള്ള ഫൈബറും കരോട്ടിൻസും പ്രായാധിക്യം മൂലം തൊലിയിലുണ്ടാകുന്ന ചുളിവുകൾ ഇല്ലാതാക്കുന്നതാണ്. 6, ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനി, ഫ്ലൂ മുതലായ വൈറൽ പനികളിലും അതിനോടുകൂടി ഉണ്ടാകുന്ന തലവേദനയിലും കടുകെണ്ണ പുരട്ടുന്നതും കടുക് അരച്ച് തേക്കുന്നതും നല്ലതാണ്. 7, വടക്കേ ഇന്ത്യയിൽ ജലദോഷത്തിന് കാലിൻ്റെ വിരലിലും തലയിലും കടുകെണ്ണ തേച്ച് കുളിക്കുന്ന രീതിയുണ്ട്. ഇത് ശമനത്തിന് വേണ്ടിയിട്ടാണ്. 8, നാസാസ്രാവത്തിന് അഥവാ മൂക്കലിപ്പിന് കടുകെണ്ണ പുരട്ടുന്നതും മണക്കുന്നതും വളരെ നല്ലതാണ്. 9, കടുകെണ്ണ ശരീരത്തിൽ തേച്ച് കുളിച്ചാൽ വാദസംബന്ധമായ വേദനകൾ എല്ലാം ശമിക്കുന്നതാണ്. എന്നാൽ പതിവായി ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ ചൂടുമൂലം ഉറക്കക്കുറവ് ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. 10, കടുകരച്ച് വയറിന്മേൽ തേച്ച് കഴിഞ്ഞാൽ ഛർദി ശമിക്കുന്നതാണ്. 11, വിഷം ഉള്ളിൽ ചെന്നവർക്കും അമിതമായി മദ്യപിച്ചവർക്കും കടുക് പൊടിച്ച് വെള്ളത്തിൽ കലക്കി കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളിലുള്ളത് ഛർദിച്ച് പുറത്തു പോകുന്നതാണ്. 12, വിഷജന്തുക്കൾ കടിച്ചുണ്ടാകുന്ന നീരിനും വേദനയ്ക്കും കടുക് അരച്ച് പുറമേ പുരട്ടുന്നത് നല്ലതാണ്. 13, കടുക് അരച്ച് തേച്ചാൽ വാതജമായ തലവേദന ശമിക്കുന്നതാണ്. കടുക് വറുത്തതിൽ വെള്ളമൊഴിച്ച് തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ മെൻസസ് സമയത്തെ വയറുവേദന പെട്ടെന്ന് ശമിക്കുന്നതാണ്. 15, കടുക് അരച്ച് തേക്കുന്നത് വ്രണങ്ങൾ ഉണങ്ങുന്നത് നല്ലതാണ്. 16, കടുകിൻ്റെ ഇല തോരൻ വെച്ച് ആഴ്ചയിലൊരിക്കൽ കഴിക്കുന്നത് ഇൻഫ്ലുവൻസ, കോൾഡ്, അലർജി മുതലായവയ്ക്ക് നല്ലതാണ്. 17, കടുക് മുരിങ്ങാപ്പട്ടയും ചേർത്ത് അരച്ച് പറ്റിട്ട് കഴിഞ്ഞാൽ വേദനയും നീരും ശമിക്കും. ഒരുപാട് നീറ്റലുണ്ടാവുകയാണെങ്കിൽ പെട്ടെന്ന് അഴിച്ച് പച്ചവെള്ളത്തിൽ കഴുകണം, ഇല്ലെങ്കിൽ പൊള്ളാൻ സാധ്യതയുണ്ട്. 18, കുറച്ച് കടുകെടുത്ത് വെള്ളത്തിൽ അരച്ച് 2 ടങ്ങഴി വെള്ളത്തിൽ തിളപ്പിച്ച് ഒരു പരന്ന പാത്രത്തിൽ സഹിക്കാൻ പറ്റാവുന്ന ചൂടിൽ 2 കാൽപാദങ്ങളും 10 മിനിറ്റ് വെച്ചിരുന്നു കഴിഞ്ഞാൽ ചിത്തഭ്രമത്താലുണ്ടായ ഗന്ധമില്ലായ്മ, സന്നി, ഉറക്കമില്ലായ്മ, മനകലക്കം എന്നിവയ്ക്ക് ശമനമുണ്ടാകും. ഇതിന് ചെറുകടുകും ചെങ്കടുകും ഉപയോഗിക്കാം. ചെറുകടുക് എന്ന് വെച്ചാൽ കരിങ്കടുക് ഉപയോഗിക്കാം. വെൺകടുക് പുറമേ ഉള്ള ലേപനത്തിനാണ് ഉപയോഗിക്കാറുള്ളത്. 19, കടുകെണ്ണ ചെറുവിരൽ പുരട്ടി ചെവിയുടെ ഉള്ളിൽ പുരട്ടി കഴിഞ്ഞാൽ ചെവിക്കായം പുറന്തള്ളുന്നതാണ്. പൊതുവെ ബഡ്സ് ഉപയോഗിച്ചും ചെവിതോണ്ടി ഉപയോഗിച്ചുമൊക്കെ ഈ ചെവികായത്തെ കളയുന്നത് ചിലപ്പോൾ ദോഷങ്ങളുണ്ടാക്കാൻ സാധ്യതയുണ്ട്. 20, കടുകെണ്ണയിൽ വയമ്പ് ചേർത്ത് ഊരവേദനയ്ക്കും മുട്ടുവേദനയ്ക്കും മസാജ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. തലവേദനയ്ക്ക് ഇത് നെറ്റിയിൽ പുരട്ടുന്നതും നല്ലതാണ്. 21, തണുപ്പുകാലത്ത് വാദം മൂലം തൊക്ക് വരണ്ട് ശൽക്കമായോ വിള്ളൽ വീണോ കാണുന്നവർക്ക് കടുകെണ്ണയും ആവണക്കെണ്ണയും നല്ലെണ്ണയും ചേർത്തുണ്ടാക്കുന്ന തൈലയോഗം വളരെ ഫലപ്രദമാണ്. 22, കടുക് വറുത്ത് വെള്ളമൊഴിച്ച് ചൂടാക്കി ചെറു ചൂടിൽ കുടിച്ചു കഴിഞ്ഞാൽ ആർത്തവ സമയത്തെ വയറുവേദന ശമിക്കുന്നതാണ്.
23 കുതിർത്ത പച്ചരി, വെളുത്തുള്ളി, കടുക്, മുരിങ്ങാത്തൊലി എന്നിവ സമമായി അരച്ചെടുത്ത് വേദനയുള്ള ഭാഗത്ത് ഈ എണ്ണ പുരട്ടിയ ശേഷം ലേപനം ചെയ്യുക. പുറമേ അവണക്കില കൊണ്ട് പൊതിഞ്ഞു കെട്ടുക. അരമണിക്കൂറിന് ശേഷം ചൂടുവെള്ളം കൊണ്ട് കഴുകിക്കളയുക. നടുവേദന, മുട്ടുവേദന, വീക്കം മുതലായവ ശമിക്കും. ഇതുകൊണ്ട് പലതരം മുഴകളിലും ഗുണം ചെയ്യുന്നതാണ്. 24 എരുക്കിലയും കൂളത്തിലയും വെളുത്തുള്ളിയും ചേർത്ത് കടുകെണ്ണ കാച്ചി ചെവിയിലിറ്റിച്ച് കഴിഞ്ഞാൽ ചെവി വേദനയും ചെവി പഴുപ്പും ശമിക്കുന്നതാണ്. 25 മുരിങ്ങാത്തോൽ, കടുക്, തൊട്ടാവാടി എന്നിവ സമം അരച്ച് ലേപനം ചെയ്തു കഴിഞ്ഞാൽ ഉളുക്ക്, ചതവ് മുതലായവ ശമിക്കുന്നതാണ്. ചിലർക്ക് ഇത് തേച്ചു കഴിഞ്ഞാൽ പൊള്ളലുണ്ടാകും. അതിന് മുരിങ്ങയിലയും തൊട്ടാവാടിയും അരച്ച് തേച്ച ശേഷം ഒരു കനം കുറഞ്ഞ തുണിയിട്ട് അതിന് മുകളിൽ കടുക് അരച്ച് തേക്കുന്നതാണ് മൂന്നും കൂടി ഒരുമിച്ച് ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത്. 26 തലവേദനയ്ക്ക് നെറ്റിയിൽ ഒരു തുണിയിട്ട ശേഷം അതിൻ്റെ മുകളിൽ കടുക് അരച്ച് തേച്ചു കഴിഞ്ഞാൽ തലവേദന ശമിക്കുന്നതാണ്. 27 കീടവിഷം മൂലമുള്ള വേദനയ്ക്കും നീരിനും കടുക് അരച്ച് പുരട്ടാറുണ്ട്. പിത്താധിക്യമുള്ളവരിൽ പൊള്ളൽ ഏൽക്കാനായിട്ട് സാധ്യത ഉണ്ട്. അതിന് ഒരു തുണിയിട്ട ശേഷം അതിന് മുകളിൽ വേണം ലേപനം ചെയ്യാൻ. വാതജമായ തലവേദനയിലും ഇത് പ്രയോഗിക്കാവുന്നതാണ്. 28 മൂക്കിൻ്റെ പാലത്തിൽ കടുക് അരച്ച് പുരട്ടിയാൽ സൈനസിലെ കഫം ഇളകും. കഫം മൂലമുണ്ടാകുന്ന തലയുടെ ഭാരം കുറയ്ക്കുന്നതുമാണ്. 29 നടുവേദന, സന്ധിവാദം എന്നിവയിൽ കടുകെണ്ണ ബാഹ്യലേപനമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ശമനമുണ്ടാകുന്നതാണ്. 30 കടുകിൻ്റെ ഇല അരച്ച് വെണ്ണ ചേർത്ത് പുരട്ടിക്കഴിഞ്ഞാൽ കുരുക്കൾ വേഗത്തിൽ പഴുത്ത് പൊട്ടി അതിന് ശമനമുണ്ടാകുന്നതാണ്. 31 കടുകിൻ്റെ പയർ, നാരങ്ങ നീര് ചേർത്ത് അരച്ച് പുരട്ടുന്നത് സന്ധിവാദത്തിന് നല്ലതാണ്. 32 കടുകിൻ്റെ ഇലയുടെ നീര് മഞ്ഞൾ ചേർത്ത് ധാര ചെയ്ത് കഴിഞ്ഞാൽ വ്രണം പെട്ടെന്ന് ശമിക്കുന്നതാണ്. 33 കടുകും കാട്ടുകടുകിൻ്റെ ഇലയും കൂടി അരച്ച് ദേവദാരം കൽക്കമായി കാച്ചിയ തൈലം എല്ലാത്തരം വ്രണങ്ങളെയും ശമിപ്പിക്കുന്നതാണ്. 34 ആവണക്കില, ഉമ്മത്തില, എരുക്കില, കരിന്നുച്ചിയില, ചെറുനാരങ്ങ, തേങ്ങ, കടുക് സമൂലം എന്നിവ നുറുക്കി കിഴികെട്ടി അപ്പച്ചെമ്പിൽ വെച്ച് ചൂടാക്കി കിഴി കുത്തിക്കഴിഞ്ഞാൽ വാദവും വാദനീരും ടെന്നിസ് എൽബോയും അപവാഹവും ഒക്കെ ശമിക്കുന്നതാണ്. ഇത് എണ്ണക്കിഴിയായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. 35 വാദവേദനയ്ക്ക് കടുകെണ്ണ നേർമയായി പുരട്ടുന്നത് നല്ലതാണ്. ഓടലെണ്ണയും മരോട്ടി എണ്ണയും കടുകെണ്ണയും സമമെടുത്ത് പ്രയോഗിക്കുകയാണെങ്കിൽ കൂടുതൽ ഗുണം ചെയ്യുന്നതാണ്. 36 തലവേദനയ്ക്ക് കടുകെണ്ണയുടെ മൂന്നിലൊന്ന് നല്ല വെളിച്ചെണ്ണയും ചേർത്ത് പുരട്ടിക്കഴിഞ്ഞാൽ പൊള്ളലോ നീറ്റലോ ഇല്ലാതെ തലവേദന ശമിക്കുന്നതാണ്. 37 പല്ലുവേദന ഉള്ളപ്പോൾ അല്പം കടുക് അരച്ച് വേദനയുള്ള ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ വേദന കുറയുന്നതാണ്. 38 ആർത്തവ തടസ്സം, വേദനയോടുകൂടി ആർത്തവം തുടങ്ങിയവയ്ക്ക് കടുകിൻ്റെ പൊടി കലക്കിയ വെള്ളം ഇളം ചൂടുവെള്ളത്തിൽ അരക്കെട്ട് വരെ മുങ്ങത്തക്ക വിധം ഇരുന്ന് കുളിച്ചു കഴിഞ്ഞാൽ നല്ല ഫലം ലഭിക്കുന്നതാണ്. 39 ഒരു പിടി വെള്ളക്കടുകൾ 1 ലിറ്റർ വെളിച്ചെണ്ണയിൽ വറുത്ത് ചൂടാക്കിയ ശേഷം ചൂട് മാറി ആവശ്യാനുസരണം ശുദ്ധജലവും ചേർത്ത് മുഖക്കുരു ഉള്ളിടത്ത് പുരട്ടിക്കഴിഞ്ഞാൽ മുഖക്കുരു മാറുന്നതാണ്. 40 അർശസിലുള്ള മുഴകൾ, ചൊറിച്ചിൽ തുടങ്ങിയവ മാറാൻ കടുകെണ്ണ ചൂടാക്കി പഞ്ഞിയിൽ മുക്കി ഗുദത്തിൽ വെച്ച് കെട്ടിയാൽ ശമനമുണ്ടാകുന്നതാണ്. 41 തുടർച്ചയായി ഛർദ്ദിക്കേണ്ടി വരുമ്പോൾ കടുക് അരച്ച് പശ പോലെയാക്കി വയറിന് മുകൾ പുരട്ടിയാൽ മതി. അല്ലെങ്കിൽ 1 ടീസ്പൂൺ കടുക് പൊടി 1 ഗ്ലാസ് വെള്ളത്തിൽ കലക്കി കുടിച്ചാലും ശമനമുണ്ടാകുന്നതാണ്. 42 കടുകും ശതകുപ്പയും സമം ചേർത്ത് ചൂടുവെള്ളത്തിൽ അരച്ചു പുരട്ടിയാൽ രക്തവാദ സംബന്ധമായ രോഗങ്ങൾ മാറുന്നതാണ്. കടുകിൻ്റെ ചരിത്രം നോക്കാം. പ്രത്യേകിച്ച് അതിൻ്റെ ഉപയോഗത്തിൻ്റെ യൂറോപ്പിലെ മിതശീതോഷ്ണ പ്രദേശങ്ങളിൽ മാത്രമാണ് ആദ്യകാലങ്ങളിൽ കടുക് ഉപയോഗിച്ചിരുന്നത്. പിന്നീട് പതുക്കെ പതുക്കെ വടക്കേ ആഫ്രിക്ക, ഏഷ്യ എന്നിവിടങ്ങളിൽ ഇത് പ്രചാരത്തിലായി. ഇന്ന് ലോകം മുഴുവൻ കടുകിൻ്റെ പലതരം ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് ബോധവാന്മാരാണ്. ലോകത്തിലെ മിക്ക സ്ഥലങ്ങളിലും കടുക് ഏതെങ്കിലും വിധത്തിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട്.
ശുദ്ധിയും ശ്രദ്ധയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. കടുക് അരച്ച് തേക്കുമ്പോൾ ചൂട് അനുഭവപ്പെടുന്നവർ കടുകിൻ്റെ പ്രയോഗം ഒഴിവാക്കുന്നതാണ് നല്ലത്. വടക്കേ ഇന്ത്യയിൽ തണുപ്പ് കാലത്ത് കടുകെണ്ണ ശരീരത്തിൽ തേക്കാറുണ്ട്. കേരളത്തിൽ അത്ര തണുപ്പ് ഇല്ലാത്തത് കൊണ്ട് കടുകെണ്ണ തനിയെ തേക്കുന്നത് കേരളീയർക്ക് അത്ര ഗുണകരമായില്ല. പാർശ്വഫലങ്ങളെ നോക്കാം. കടുകും കടുകെണ്ണയും പതിവായി ഉപയോഗിച്ചാൽ ചൂടുമൂലം ഉറക്കക്കുറവ് അല്ലെങ്കിൽ മറ്റ് സൈഡ് എഫക്റ്റുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കടുക് അരച്ച് തേച്ചാൽ തലവേദന ശമിക്കുന്നതാണ്. എന്നാൽ പതിവായി കടുക് അരച്ച് തേച്ചാൽ ചൂടുമൂലം തൊലി കറുത്തു പോകാനായിട്ട് സാധ്യതയുണ്ട്. വാദസംബന്ധമായ വേദനകളിൽ കടുകെണ്ണ തേക്കുന്നത് നല്ലതാണെങ്കിലും പതിവായി തേക്കുന്നവരിൽ മറ്റെണ്ണകളും കുഴമ്പുകളുമൊക്കെ തേച്ചാൽ ഫലമില്ലാതാകാനായിട്ട് സാധ്യതയുണ്ട്. അമിതമായ കടുകിൻ്റെ ഉപയോഗം നന്നല്ല. കടുക് പിത്തത്തെ വർദ്ധിപ്പിക്കും. ഉഷ്ണരോഗികളിലും ഉഷ്ണകാലത്തും കടുക് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. മായമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. ഗുണമേന്മയില്ലാത്ത സങ്കരയിനം കടുകുകൾ ഇന്ന് ധാരാളം ഉണ്ട്. അതുകൊണ്ട് കടുക് എടുക്കുമ്പോൾ അത് സൂക്ഷിച്ച് എടുക്കേണ്ടതാണ്. കടുകെണ്ണ വിപണിയിൽ ലഭിക്കുന്നത് പലതും മായം ചേരാനായിട്ട് സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് കടുകെണ്ണയുടെ കാര്യത്തിലും പ്രത്യേകമായ ശ്രദ്ധ ഉണ്ടാകണം. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ആശംസിക്കുന്നു. ഇവിടെ പറഞ്ഞ ഔഷധപ്രയോഗങ്ങൾ അറിവിന് വേണ്ടി മാത്രം പറഞ്ഞതാണ്. പ്രയോഗിക്കുന്നവർ വിദഗ്ധനായ വൈദ്യൻ്റെ മേൽനോട്ടത്തിൽ വേണം പ്രയോഗിക്കാൻ. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.